Assalamualaikum dears, welcome back to Farbis Fabulous Kitchen. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അറബിക് റൈസ് ആണ്, മജ്ബൂസ്. ചിക്കൻ മജ്ബൂസ് ആണ് ഞാൻ ഇന്ന് ഇവിടെ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന ഓരോ പുതിയ റെസിപ്പിയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ മജ്ബൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ പാന് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമുക്ക് ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒലീവ് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഏതാ നിങ്ങളുടെ അടുത്തുള്ളത് ചേർത്ത് കൊടുക്കാം. അപ്പം അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഓയിൽ ചൂടായാൽ നമുക്കിതിലേക്ക് ഒരു ബേ ലീഫ് ചേർക്കണം. പിന്നെ അതിലേക്ക് പട്ട, ഗ്രാമ്പു ഒരു 3 പീസ്, പിന്നെ കുറച്ച് പെപ്പർ കോണാണ് ചേർക്കേണ്ടത്. പിന്നെ ഒരു 2-3 ഏലക്കായ ചേർക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്നിച്ച് ചതച്ചതാണ്. ഇഞ്ചിയും പച്ചമുളകും നിങ്ങൾ എത്രയാണ് റൈസ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ അതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ചേർക്കണം. നല്ലപോലെ വഴറ്റി കൊടുക്കണം. ചെറുതായി ഒന്ന് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാനുള്ള ഒരു വലിയ ഉള്ളിയാണ്. അതും കൂടി ചേർത്തിട്ട് കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ വഴന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്കൊരു തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ തുറന്ന് നോക്കിയാൽ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടി ചേർത്ത് ഇതിലേക്ക് നമുക്ക് ഡ്രൈ ലെമൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നല്ലവണ്ണം കാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഹാഫ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമുക്ക് മജ്ബൂസ് മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വഴങ്ങി കിട്ടണം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് മജ്ബൂസ് മസാലയാണ്. ഈ മസാല മജ്ബൂസിലേക്കും മന്തിയിലേക്കും കബ്സയിലേക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മസാല. ഞാൻ തന്നെ വീട്ടിൽ നിന്ന് പൊടിച്ചെടുത്തതാണ്, പുറത്തുനിന്ന് വാങ്ങിച്ചൊന്നുമല്ല. ഇത് സിമ്പിളാണ്, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഇത് 2 ടേബിൾ സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതി ചേർക്കുന്നതായിരിക്കും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ മതി. ഇന്ന് നമ്മൾ മന്തി മസാല നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് തോലോടുകൂടി ചിക്കൻ്റെ സ്കിന്നോടുകൂടി തന്നെയാണ് ചേർക്കുന്നത്. ഒരു ചിക്കൻ്റെ പകുതിയായിട്ടാണ് ചേർക്കുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ചിക്കൻ്റെ പകുതി അതിൽ ഇങ്ങനെയാണ് ചേർത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ 5 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിനൊരു 5 ഗ്ലാസ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അതിന് 8 ഗ്ലാസ് വെള്ളം ചേർത്ത് ചിക്കന് ഞാനിവിടെ ചിക്കനൊരു ഹാഫ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ഒന്ന് ഇങ്ങനെ ആവണ്ട. ഇതിൻ്റെ ആ ഒരു ചിക്കൻ്റെ ഒരു സ്റ്റോക്കൊക്കെ ഇതിലേക്ക് ഒന്ന് ഇറങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു സൈഡും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഇതിനാവശ്യമായി വെള്ളം വെച്ചെടുത്തിട്ട് തിളപ്പിക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 5 ഗ്ലാസ് എനിക്ക് 8 ഗ്ലാസ് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് നല്ലപോലെ തിളച്ച് ഇതിൻ്റെ സ്റ്റോക്കൊക്കെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ചിക്കൻ ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം.
നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മളെ വെള്ളം തിളച്ച് ചിക്കനൊക്കെ ഹാഫ് വേവായിട്ടുണ്ട്. നമുക്ക് ഈ ചിക്കൻ ഇതിൽ നിന്ന് മാറ്റാം. ഇതിലേക്ക് നമുക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് റൈസ്, ഞാനിത് അരമണിക്കൂർ കുതിർത്തി വെച്ച റൈസാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുള്ളൂ, പിന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് നല്ലപോലെ ഇളക്കിയിട്ട് ഇതൊന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടി അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മജ്ബൂസ് മസാലയും കുറച്ച് പാപ്രിക്ക പൗഡറും ചേർത്ത് മിക്സ് ആക്കാം. റൈസ് ഹാഫ് വെന്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഒന്നുകൂടി അടച്ചു വെച്ച് 10 മിനിറ്റ് കൂടി വെക്കാം. ചോറാവുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ചിക്കന് ഇതിലേറ്റിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. എന്നിട്ട് നമുക്ക് ചൂടായ പാനിലേക്ക് ആവശ്യത്തിന് ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ഫുള്ളായിട്ട് അങ്ങനെ വേവേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിനെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ചോറ് കുറച്ചേരത്തേക്ക് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ചോറൊക്കെ ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു 10 മിനിറ്റ് നമുക്കിങ്ങനെ 5-10 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോഴത്തേക്ക് ചിക്കനും അടിയിൽ നിന്ന് നല്ലപോലെ ഫ്രൈ ചെയ്തിട്ട് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ആവും. ഞാനിപ്പോൾ സ്മോക്കി ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ചാർക്കോൾ കത്തിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ നമുക്കിതിനെ അടച്ചു കൊടുക്കാം. നമ്മുടെ മജ്ബൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓപ്പണാക്കി നോക്കാം. ഇനി ഇതിനെ നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ആദ്യം നമുക്ക് ഈ ചാക്കോളിനെ എടുത്ത് മാറ്റാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് വളരെ ടേസ്റ്റിയാണ്, വളരെ ഈസിയാണ്. അത്ര വലിയ പണിയൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ചിക്കനൊക്കെ അങ്ങനെ ഒന്നിച്ച് തന്നെ വേവിട്ടിട്ട് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലപോലെ ഇതിലേക്ക് ഇറങ്ങി വരും. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മജ്ബൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മജ്ബൂസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന ഓരോ പുതിയ റെസിപ്പിയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനിയും നല്ല നല്ല റെസിപ്പിയുമായി അടുത്ത തവണ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.